ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് മുട്ടയുടെ മഞ്ഞയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഉള്ളിലുള്ള ഭാഗം മാത്രം, വെള്ള ഉപയോഗിച്ചിട്ടില്ല. അതിനകത്തേക്ക് സവാള കൊത്തി അരിഞ്ഞിട്ട് നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടിടുക, ഉപ്പ് ആവശ്യത്തിന്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ചെറിയ ജീരകം അതിനകത്തിടുക. നമ്മൾ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ ജീരകം ഇടണം. ചെറിയ ജീരകം ചേർത്തേക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കുക. ഇഞ്ചി കൊത്തി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ടേക്കുക. എന്നിട്ട് ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് അപ്പം പോലെ ആക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തോരനായിട്ട് ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. എരിവിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റാണ്. ചിലരൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ കാണിച്ചെന്ന് മാത്രം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളും ഷെയറും ഒക്കെ തരണേ, ലൈക്കെല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്